ബോസ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ് യെസ്, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. പിന്നെ അത്ര നല്ലൊരു മോർണിംഗ് നമുക്ക് ബിഗ് ബോസിന് ആശംസിക്കാൻ വയ്യ കേട്ടോ. ചീത്ത വിളിക്കുന്നതിന് മുന്നേ നീ അത് തുടങ്ങിയതാന്ന് എനിക്ക് ഒപ്പം തന്നെ മനസ്സിലായി. അതായത് ബിഗ് ബോസിനുള്ളതാണല്ലേ. അതെ, എന്തിനാണ് രാവിലെ തന്നെ ഇങ്ങനെ വിളിപ്പിക്കുന്നത്? നന്നായി പെർഫോം ചെയ്താൽ അതെടുത്ത് കാണിച്ചൂടെ കുറച്ചെങ്കിലും. പിന്നെങ്കിലും ഇന്നലെ നടന്ന ലൈവ്, അതുപോലെ ഇന്നലെ നടന്ന എപ്പിസോഡ്, ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇവര് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് ഒരു, അതായത് ലൈവ് കാണുന്ന, ലൈവ് ഫുള്ള് 24 hours ഉണ്ടല്ലോ, ഇത് കാണുന്ന ആൾക്കാര് പിന്നെ ഈ എപ്പിസോഡിലേക്ക് നോക്കിക്കഴിഞ്ഞാ ഇതൊന്നും അല്ലല്ലോ നമ്മള് കണ്ടേ, അതാണ് തോന്നുന്നത് അല്ലേ. ലൈവ് അല്ല എപ്പിസോഡ്, സത്യം നടക്കുന്നത് വേറെ രീതിയിലാണ്. അതെ, അതായത് ഇന്നലെ റിനോഷിന് ശരിയായ രീതിയിൽ പണി കിട്ടി എന്നുള്ളതാണ് സത്യം. പിന്നെ അതായത് ഇന്നലത്തെ ദിവസം ശരിക്ക് റിനോഷിന്റെ ആണ്. റിനോഷ് നല്ല മികച്ച രീതിയിലായിരുന്നു ഇന്നലെ, അത് ശരിക്കും കാണിച്ചിട്ട് പോലുമില്ല. എപ്പിസോഡിൽ കുറച്ചെങ്കിലും വന്നത് എല്ലാരും കൂടിയുള്ള ഒരു സമയത്ത് ചെയ്തത് കൊണ്ടുള്ളത് മാത്രമാണ്. അതെ, അതായത് ജൂനിയേഴ്സിന്റെ കൂടെയുള്ള അതിലേക്ക് വരാം, അതാണ് ആകെ കാണിച്ചിട്ടുള്ളത്. ശരിക്കും ആള് മാനേജറായിട്ടുള്ള രീതിയിൽ, ആള് പക്ക പ്രൊഫഷണൽ രീതിയിൽ ഇത് അവതരിപ്പിച്ചൊന്നും വന്നിട്ടേ ഇല്ല, അതൊന്നും കാണിക്കാനുള്ള സമയമില്ലായിരുന്നു. അതെ, അതുപോലെ തന്നെയാണ് കേട്ടോ റോബിന്റെ കാര്യമുണ്ട്. റോബിനോട്ട് നല്ല പണി കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം 100%. കാരണം ഇന്നലെ ലൈവ് കണ്ടവർക്ക് അറിയാം റോബിൻ, റോബിൻ എങ്ങനെയാ അതിനകത്ത് നിറഞ്ഞു നിൽക്കുക, നിറഞ്ഞു നിൽക്കായിരുന്നു. അപ്പൊ ആ സംഭവങ്ങളൊന്നും അതൊന്നുമില്ല. കാരണം ആൾക്ക് ഇനി വോട്ടില്ല, കാര്യങ്ങൾ ഒന്നുമില്ല, ആൾക്കെതിരെ നിയമങ്ങളോ കാര്യങ്ങൾ അതൊന്നുമില്ല. അപ്പൊ ആളെ എന്തോ ആട്ടെ ഇല്ലേ. പക്ഷെ റിനോഷിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. റിനോഷിന് അവിടെ ഒരു മത്സരാർത്ഥിയായിട്ട് മുന്നോട്ട് പോകേണ്ട ആളാണ്. അപ്പൊ ആ ആൾക്ക് അതിൻ്റെതായ, അതായത് കാണിക്കുന്ന സമയത്ത്, നന്നായിട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കാണിക്കണ്ടേ. ഒന്നാമത് ആൾക്ക് കുറച്ച് നെഗറ്റീവ് ഒക്കെ ആയിട്ടിരിക്കുന്ന സമയമാണ്, ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പൊ ഒന്ന് ഉഷാറായി വന്ന സമയത്ത് അതെടുത്ത് കാണിച്ചാലല്ലേ ആൾക്ക്, പ്രേക്ഷകർക്ക് ആളോടുള്ള താല്പര്യം കൂടും. അത് കാണിക്കാതിരിക്കുകയാണ്. എന്നിട്ട് കാണിക്കുന്നൊക്കെ എന്തൊക്കെയാണ്? കിസ് കൊടുക്കുന്നത്, കിസ് കൊടുക്കുന്നത്, വാങ്ങുന്നത്, കൊടുക്കുന്നത്, വാങ്ങുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങള്. രജിത്തിന്റെ തനി കോഴിത്തരങ്ങൾ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. സത്യം കേട്ടോ, ഭയങ്കരം തന്നെ മോശം. അല്ല, കാണിക്കുന്നതിനല്ല, പക്ഷെ അത്രയും സ്പേസ് അവിടെ കുറയുമ്പോ ഇവിടെ റിനോഷിന്റെ ഈ പെർഫോമൻസ് എപ്പിസോഡിൽ വന്നിട്ടില്ല എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ബിഗ് ബോസേ വീണ്ടും വിളിപ്പിക്കരുത്. ബിഗ് ബോസിലെ ചെറ്റ എന്ന് നമ്മൾ എപ്പോഴും വിളിച്ചിട്ടുള്ളൂ, അത് തന്നെയാണ് പറയാനുള്ളൂ. ഇങ്ങനത്തെ പരിപാടി കാണിക്കരുത്. എന്താണെങ്കിലും നമ്മുടെ വിഷ്ണുവിന്റെ ബോഡി ഷേവിംഗ് തന്നെ തുടങ്ങാം. ഓക്കെ, വിഷ്ണു ഒരു രക്ഷയില്ല. വിഷ്ണു ഇത്രയും ഇതുപോലൊരു കണ്ടസ്റ്റന്റ്, ഇതുപോലൊരു നാറിയ ചങ്ങായി ഇതുവരെ ഒരു ഇതില് വന്നിട്ടില്ല കേട്ടോ. സീസണിലും കാണുന്നവർക്കൊക്കെ തോന്നിയേക്കാം അല്ലേ, കാണുന്നവർക്കൊക്കെ അടിവരയിട്ട് നിങ്ങൾ പറഞ്ഞത് സത്യം എന്ന് പറയേണ്ട അവസ്ഥയാണ്. എന്താ ചെയ്യുന്നത് വിഷ്ണു? അതായത് മാനേജറിനെ കുറിച്ച് രണ്ടു വാക്ക് പറയണം എന്ന് റിനോഷ് വന്ന് പറയുന്നു. അതായത് ആ സമയത്ത് മാനേജർ ആവാൻ പോകുന്ന ആളാണ്, അപ്പൊ ആളാണ് അങ്ങനെ പറയുന്നത്. അപ്പോ വിഷ്ണു വന്നിട്ട് പറയണേ കരഞ്ഞോണ്ട് വലിയ സംഭവമാണെന്നാണ് ആളുടെ വിചാരം. വലിയ സംഭവമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളൊരു ഖൽനായകല്ലേ സ്വന്തമായിട്ട്. സാഡ് വിജയമുണ്ടല്ലോ, അതാണ് ശരിക്ക് ആളുടെ മനസ്സില് നായകൻ അല്ലെങ്കിൽ മനസ്സില് മറ്റേ സംഭവം. അത് വേറെ ആൾക്കുള്ളതാ, അതിന്റെ ആള് അതിനൊരു ഓണർഷിപ്പ് ഉണ്ട്. ശരിക്കും ഖൽനായക ആരാന്നുള്ളത് അങ്ങ് വേറെ സീസണിൽ എഴുതിയിട്ട് ഒരാളുണ്ട്, അതാണ് ഒറിജിനൽ ഖൽനായക സീസൺ 3. യെസ്, അതായത് പോളിഫിറോസ്. അത് അതൊക്കെയാണ് ഖൽനായക. അല്ലാതെ ഇതുപോലെ ഊളത്തരം കാണിച്ച്, പരമോ ഊളത്തരം. അതായത് ജുനൈസിന്റെ കോട്ടുണ്ടല്ലോ, ആളുടെ കോട്ടിട്ടപ്പോ എനിക്ക് ചിരി, എന്താണ് പറയുക, അടിപൊളിയായിരുന്നു എന്നുള്ള രീതിയിൽ, ഭയങ്കര കോമാളി ലുക്കായിരുന്നു എന്നുള്ള രീതിയിൽ ആളിത് കളിയാക്കുന്നതേ എത്ര മോശമാണ്, മ്ലേച്ഛകരം. ശരിക്കും ആ സമയത്ത് റിനോഷാണ് അതിൽ ഇടപെടുന്നത്. റിനോഷ് മാത്രമാണ് പറഞ്ഞത് എന്ത്,
അതെ, ഒരാളെ കളിയാക്കുമ്പോൾ ആ കളിയാക്കിയ ആളെ ജനങ്ങൾ കളിയാക്കുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം, അത് തിരിച്ചു കിട്ടുമെന്നുള്ള ചിന്തിക്കണം. വളരെ കറക്റ്റുള്ള പോയിന്റാണ്. അതിന് പ്രതികരണം കൂടിയായി, അത് ആൾക്ക് ഇഷ്ടമായില്ല എന്നുള്ളതാണ് ആളുടെ നിലപാട്. അവിടെ വ്യക്തമാണ് ഒന്ന്, അതിന് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് റിനോഷന്. ഇനി രണ്ടാമത്തത് പറയാ, ഇത് തോന്നിയാലും പറയാതിരിക്കുന്നവരുണ്ട്. അപ്പൊ പറഞ്ഞു എന്നുള്ളത് രണ്ടാമത്തെ പോസിറ്റീവ്. ഇനി മൂന്നാമത്തത് പുറത്ത് ഈ സമയത്ത് ഒക്കെ വിഷ്ണുവിന് നെഗറ്റീവായിട്ട് വരുന്നു എന്നുള്ളത് ആളുടെ പ്രഡിക്ഷനും കൂടി ഉണ്ട്. അത് ശരിക്കും വിഷ്ണു ഒരു ചെറിയൊരു കാര്യം പറഞ്ഞ് ജുനൈസ് പറയുമ്പോ തന്നെ വിഷ്ണു കരഞ്ഞു. ശരിക്കും കരഞ്ഞത് തന്നെ, ശരിക്കും കരഞ്ഞതാ. ആ വിഷ്ണു ആണ് ഈ ചെറിയ അല്ലെങ്കിൽ ഇന്ന ആളെ ജുനൈസിനെ തന്നെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നത്. അത് ഒന്നും രണ്ടും അല്ലട്ടോ, ഒരുപാട് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം. പിന്നെ അത് അഖിൽ മാരാറും വിഷ്ണുവിനും മെയിൻ ആയിട്ടുള്ള പരിപാടിയാണ്, അതിൽ സംശയമല്ല. ജുനൈസിന്റെ ഭയങ്കര ബോറായിരുന്നു. വിഷ്ണു വിഷ്ണുവിനെ ഇനി പോസിറ്റീവ് പറയുന്നവരെ അത്ഭുതമാണ്, അവരെ കുറിച്ച് നമുക്ക് ഒന്നും പറയാനില്ല. വിഷ്ണുവിന്റെ കാര്യം കാരണം എടാ, രണ്ടാമതൊരു ചിന്ത ഉണ്ടാവും അത്, ആ എന്നാൽ അങ്ങനെ ഒരു പ്രശ്നത്തിന് ഇല്ലേ, അതുകൊണ്ട് ആളുടെ ഭാഗത്തും തെറ്റല്ല എന്ന് ന്യായീകരിക്കാൻ തോന്നും. ഇത് ന്യായീകരിക്കാൻ ഒരു അവസരം തരാതെ അത്രത്തോളം ചെറ്റത്തരം കാണിച്ച് നടക്കുന്ന ഒരാളാണ്. സത്യമാണ്, അത് അങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിലവാരം അത്ര ഉള്ളു തന്നെ കൂട്ടിയാ മതി, അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും പറയാൻ. എന്താണെങ്കിലും പിന്നെ നമുക്ക് ഇനി പറയാനുള്ള ടിപ്പിന്റെ കാര്യമായിരുന്നു. റോബിൻ കൊടുത്തില്ല, നാളെ അടുത്ത ദിവസം തരാ, എല്ലാം നോക്കട്ടെ. മേ ബി രജിത്ത് നിന്നേക്കാം, അതെ അറിയില്ല എങ്ങനെയാ ഏതാണ്. അതുപോലെ തന്നെ ഇപ്പം റോബിൻ അവിടെ നിൽക്കും, റോബിൻ ഇന്ന് എന്തായാലും അത് ഇറങ്ങും, അപ്പൊ അതുകൊണ്ടായിരിക്കണം പറഞ്ഞത് നാളെ തരാം എന്ന് പറഞ്ഞത്. രജിത്ത് നിൽക്കാൻ സാധ്യത എന്ന് നമ്മൾ പറയാൻ കാരണം മറ്റുള്ളതൊന്നും അറിഞ്ഞിട്ടല്ല. അതായത് ആൾക്ക് പെട്ടി ഇതായിരുന്നുണ്ടല്ലോ, ലഗേജ് അകത്തേക്ക് വരുന്നുണ്ടല്ലോ, അപ്പൊ എടുത്തു നോക്കുന്ന സമയത്ത് ഞാൻ രണ്ടാഴ്ചയോടെ കാണുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആ കാരണം അത്രത്തോളം ഡ്രസ്സും ഉണ്ട്. ഇപ്പൊ പറച്ചില് വേണമെങ്കിൽ അവരെ എന്താ പറ്റിക്കാൻ വേണ്ടി പറയാമെന്ന് കരുതാം, പക്ഷെ ഡ്രസ്സ് ഇതിന് അകത്തേക്ക് വിടേണ്ട കാര്യമില്ലല്ലോ. ഇത്രയും ഡ്രസ് വിടേണ്ട ആവശ്യമില്ല, അതെന്താണെന്ന് നമുക്ക് അറിയാം. അതിനി വരുമെന്നുള്ള പറഞ്ഞാ പോരെ, അങ്ങനല്ലേ സാധാരണ ഒരാഴ്ച ഉള്ളതല്ലേ ശരിക്കും അയക്കാറുള്ളത്. അതിന് പറ്റിക്കാൻ വേണ്ടി തന്നെ രണ്ടാഴ്ച ഉള്ളത് അയച്ചു, അവരെ അവരെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണെന്നും പറയാൻ പറ്റില്ല. അതെ. എന്താണെങ്കിലും റോബിൻ ടിപ്പ് ഇന്ന് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രജിത്ത് ഇന്നലെ തന്നെ എല്ലാവർക്കും വാരി വെതറി കൊടുക്കുന്നുണ്ടായിരുന്നു ടിപ്പ്. ആൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, ആൾക്ക് പിന്നെ അതിൽ പ്രത്യേക ഇതൊന്നുമില്ല. $200 വരെ കൊടുക്കും ആള് സ്ലിപ്പിച്ചത് ആരോ അവർക്ക് ടിപ്പ് കൊടുക്കും. എങ്ങനെ കോഴി രീതിയില്, അതെ, കിസ് അല്ലേ, പിന്നെ ഡബിൾ മീനിങ് രീതിയിൽ ചെറിയൊരു സുഖം കൊടുക്കും, അങ്ങനത്തെ തലോടൽ ഇതിനൊക്കെയാണ്. അല്ലാതെ ആളെ സുഖിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിച്ചുകൊണ്ട് ഗെയിം കളിച്ച് ഞെട്ടിക്കുന്നതിനൊന്നും കാശ് കൊടുക്കുന്നില്ല. ഇപ്പോ എന്താ ജുനൈസിന് ക്യാഷ് കൊടുത്ത സമയത്ത് പറയുന്നത് എന്നാ നിനക്ക് എന്ത് ഞാൻ തരണം എന്നുള്ള രീതിയിലാണ്. പിന്നെ റിനോഷിന് ക്യാഷ് വളരെ കുറച്ച് കൊടുത്തത്, വളരെ കുറച്ച്. പിന്നെ വിഷ്ണുവിന് കൊടുത്ത കറക്റ്റ് ആയിരുന്നു കേട്ടോ, അതായത് $20 ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ മാത്രല്ല എന്താ പറയുന്നുണ്ട് ആള് ആ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ. വിഷ്ണു ഉറങ്ങിയിട്ടൊക്കെ ഉണ്ട്, വിഷ്ണു ഉറങ്ങിയിട്ട് ക്യാപ്റ്റനാണ്, ഓർക്കണം ക്യാപ്റ്റനാണ്. മത്സരാർത്ഥി മാത്രല്ല അവിടെ ഉള്ള ക്യാപ്റ്റൻ ഏറ്റവും മോശപ്പെട്ട ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ അവിടെ കിടന്ന് ഉറങ്ങിയത് മാത്രല്ല, അതായത് ആളുടെ മൊത്തത്തിലുള്ള ഇടപെടല് ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിലാണോ. അത് ശരിക്കും ഈ ഒരു ടാസ്ക് വരുമ്പോ എന്താണെങ്കിലും ബിഗ് ബോസിന്റെ ക്യാപ്റ്റൻ എന്നുള്ള ആ ഒരു സാധനം ഉള്ളില് വേണമായിരുന്നു. അത് ആൾക്ക് ഓർമ്മ തന്നെയല്ല, അതെ, ആള് ക്യാപ്റ്റൻ ആണെന്ന് ചിന്ത പോയി. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഇടപെടലെങ്കിലും ഉണ്ടോ? ഇല്ല, അതുമില്ല. അതെ, വളരെ മോശം, മോശം, മോശം. എന്താണെങ്കിലും ജുനൈസ് സ്ക്രീൻ സ്പേസ് ഇങ്ങനെ നേടി തുടങ്ങിയിട്ടുണ്ട് സത്യം. അതായത് ഇപ്പോ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ എപ്പിസോഡ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഒരാള് ഒരു സംഭവം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അല്ലെങ്കിൽ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുമ്പോ, ഉദാഹരണത്തിന് ഇപ്പൊ വിഷ്ണു അവിടെ കിടന്ന് നിലത്ത് കിടന്ന് ഉരുളുന്നുണ്ട്, തീട്ട സ്വഭാവം. അപ്പൊ അത് കണ്ടിട്ട് എന്താണ് ജുനൈസിന്റെ മുഖത്ത് വരുന്നത് എന്നുള്ളത് സജഷൻ, അതായത് മറ്റൊരു ഷോർട്ടായിട്ട് കാണിക്കും. ആള് സംസാരിക്കൊന്നുമില്ല, ആളുടെ മുഖത്ത് എന്ത് ഭാവം വരുന്നത് എന്നുള്ളത് കാണിച്ചുതരും. അപ്പോ സബ്ജക്ട് ഏത് ലെവലിൽ ഇത് പോകുന്നു എന്നുള്ളതും, അതിൽ ജുനൈസ് ശരിക്കും ഇപ്പോൾ കണ്ടന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളായി മാറി ബിഗ് ബോസിന്, തീർച്ചയായിട്ടും. അതാണ് സ്ക്രീൻ സ്പേസ്, അത് നന്നായിട്ട് ഇപ്പൊ നേടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ ജോലി. അതെ, ഇതിന്റെ ഒക്കെ ഒപ്പം തന്നെ ഈ വിഷ്ണു കടന്ന് ഉരുണ്ട കാര്യമൊക്കെ പറയുമ്പോ ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയണം. സാഗർ ഇന്നലെ വന്നിട്ട് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു, അതായത് ഗ്രൂപ്പ് കളിയുടെ കാര്യം. അതെ അതെ അതെ, ആ സമയത്ത് ഷിജുവിന്റെ പ്രതികരണം വളരെ മോശം, വളരെ മോശം പ്രതികരണം. സാഗർ പറഞ്ഞത് അടിപൊളിയായിരുന്നു,
കാരണം അതെ ഗ്രൂപ്പ് കളിച്ച് അത് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് വല്ല ഗ്രൂപ്പ് ഡാൻസും പോയാൽ പോരെ, അതിന് വരേണ്ട കാര്യമുണ്ടോന്നാണ് ചോദിച്ചത്. ഗ്രൂപ്പ് കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അവിടെ അത് വേറെ കാര്യം. പക്ഷെ ഇത് ഇത്ര ഇതില്ലാതെ അതിനെ എതിർക്കും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഷിജു ഭയങ്കരമായിട്ട് സാഗറിനെ എതിർക്കുന്നു. ഗ്രൂപ്പ് ഞങ്ങൾ എവിടെ ഗ്രൂപ്പ് കളിച്ചു എന്നുള്ള രീതിയിലാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അഖിൽ മരാർ പറയുന്നത് ഞങ്ങൾ ഗ്രൂപ്പ് കളിക്കാൻ എന്താന്നാണ് ചോദിക്കുന്നത്. അന്തസ്സുണ്ട്, ഇതങ്ങനല്ല. ഇത് ഗ്രൂപ്പ് കളിച്ച് എവിടെയാണ്? ആ ഷിജു ആണ് കയ്യിൽ കിട്ടിയ ടിപ്പ് മൊത്തം അഖിൽ മരാറിന്റെ കൈ കൊടുത്തത്. ഇതാണ് ഗ്രൂപ്പ്. അത് ഗ്രൂപ്പുകളിൽ നിന്നല്ല, സ്നേഹം കൊണ്ട് കൊടുത്തല്ല. അത് ശരിയാ. ആ ഗ്രൂപ്പുകളിൽ നിന്നും പറഞ്ഞ നമ്മള് അതിശയിപ്പിക്കാൻ പറഞ്ഞു. എന്താണെങ്കിലും ഇതിന്റെ ഒപ്പം തന്നെ ഈ ഒരു പ്രശ്നം കഴിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അഖിൽ മരാർ വന്ന് മാനേജറെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ശോഭയായിട്ട് ഒരു ഉടക്കു വന്ന സമയത്ത് ഇറങ്ങി പോടി എന്ന് പറഞ്ഞു. എന്ത് പെരുമാറ്റാണത്, എത്ര കൾച്ചർ! കൾച്ചർ എന്ന് പറഞ്ഞ സാധനം ഇല്ലാതെ, അതായത് ആ ലിവിങ് ഏരിയയിൽ തന്നെ ധൂ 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 എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം. അതെ, നമ്മള് ഈ ബാറ് അതുപോലെ കള്ള് ഷാപ്പ് ഇവിടെയുള്ള എന്താ സീനുകൾ ഉണ്ടല്ലേ, നമ്മുടെ സിനിമയിലെ കാണൂലേ, അവിടെയാണ് ഈ അതായത് ഏറ്റവും കൂതറ സ്വഭാവം കാണിക്കുന്ന ആ ഗാഡി അങ്ങനെയുള്ള. ഇപ്പൊ ബാറിൽ പോയിട്ട് ഒരു ലോക്കലായിട്ടുള്ള ഒരു നാട്ടിലൊക്കെ വലിയ പറയിപ്പിക്കുന്ന ഒരു ചങ്ങായി എന്ന് പറഞ്ഞ ചങ്ങായി ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരാള് ബാറിൽ പോയിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ പോയിട്ട് പെരുമാറുന്ന രീതിയിലാണ് ശോഭന അത്രയ്ക്കും അർത്ഥത്തോടുകൂടി കാണിക്കുന്ന സംഭവമാണ് തുപ്പുന്നത്. അതൊക്കെ വളരെ അത് ശരിക്ക് ലാലേട്ടൻ ചോദിക്കണത് എന്ത് സ്വഭാവമാണ് ഇങ്ങനെ എന്താ ഒരാള് സംസാരിച്ചോണ്ടിരിക്കുമ്പോ അതൊക്കെ കഴിഞ്ഞ സീസണിലുള്ളതിനൊക്കെ എത്രത്തോളം വിമർശനം വന്നിട്ടുണ്ട് പലർക്കും, പല ആൾക്കാർക്കും. അതിന്റെ പേര് ഒരുപാട് പ്രശ്നങ്ങൾ. ഇത് വളരെ സീരിയസ് ആയിട്ടാണ് ചിലതുണ്ട്. അതായത് തമാശക്ക് കോമഡി ആയിട്ട് ചെയ്യുന്നുണ്ട്. അതായത് എന്താ അടുത്തില്ലാതെ ഒരാൾ ചെയ്തിട്ടുണ്ട്. അതെ, ലക്ഷ്മി പ്രിയ എത്ര ഏറെ പോയിട്ടുണ്ട്. ഇത് തൊട്ടടുത്ത് മുന്നിൽ നിൽക്കുന്ന ഒരാളെ എത്ര തവണയാണ് കാർക്കിച്ച് തുപ്പുന്നത്, മുഖത്തല്ല എന്നുള്ളു. ശരിക്കും അത് മുഖത്തു തന്നെ, അത് അങ്ങനെ ചെയ്യുന്നത് ശരിക്കും ആളുടെ മുഖത്ത് ആട്ടുന്നതിന് തന്നെയാണ്, തുപ്പി ആട്ടുന്നതിന് തുല്യമാണ് തീർച്ചയായിട്ടും. ഏതാണെങ്കിൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ബിഗ് ബോസിനോട് നമുക്കൊരു അഭ്യർത്ഥനയുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ രജിത് കുമാറിന് കുറച്ച് കിസ്സിന്റെ ആവശ്യമുണ്ട്. അതൊന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്ത് അവിടെ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു പരിഗണന. അത് കുറച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ കണക്കൂട്ടുന്നുണ്ടോ? അപ്പൊ എത്ര വേണ്ടി വരും? ഒരു കൊട്ട അല്ലെ, രണ്ട് കൊട്ടോ ലോഡ് കണക്കിന് തട്ടി കൊടുക്കണം. അത്രക്ക് ആവശ്യമുണ്ട് തോന്നുന്നു, ആൾക്ക് അത്രത്തോളം ആവശ്യമുണ്ട് തോന്നുന്നു. എന്താ അറിഞ്ഞൂടാ, ആരെ കണ്ടാലും നാദിറും സാഗറും തമ്മിലുള്ള സീൻ ഉണ്ടായിരുന്നു ബാത്റൂമിന്റെ ആ ഏരിയയില്, നമ്മുടെ രജിത് കൂടെ. അപ്പൊ സാഗർ കിസ് അടിച്ചു, രണ്ട് കിസ്, ഒരു കിസ് എക്സ്ട്രാ കൊടുത്തു. ആ സമയത്ത് ഒരു പെരുമാറ്റം ഉണ്ടായിരുന്നു രജിത്തിന്, പക്ഷെ എണ്ണത്തിൽ കൂടുതൽ ഇരുന്ന് ആര് കൊടുക്കുന്നുണ്ട്, നാദിറ. നാദിറ കൊടുത്തപ്പോ അത് ഭയങ്കരമായിട്ട് സുഖിച്ചിട്ടുണ്ട് അവൾക്ക്. പിന്നെ അത് മാത്രല്ല, സാഗറിനോട് പറയുന്നത് കണ്ടോ, നിന്റെ ആരാണ് ആണല്ലേ, എന്നാ നീ ഇതാ, എന്നിട്ട് നീ അവന്റെ മുഖത്ത് നോക്കിതാ, എന്നിട്ട് കാണട്ടെ ഞാനിത്. അതായത് ഗെയിം സ്ട്രാറ്റജിക്കൽ നീക്കാണ് എന്ന് വ്യൂവേഴ്സ് കരുതണം. പക്ഷെ എന്നാൽ അതില് ആളുടെ സുഖത്തിന് വേണ്ടിട്ടാണ് ആള് ചെയ്യുന്നതും, അതാണ് ഇതിന്റെ പ്രത്യേകത. ആൾക്ക് ആളെ നമുക്ക് നേരത്തെ കണ്ടിട്ടുള്ളത് തന്നെയാണ്, സ്വഭാവമൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരു പ്രത്യേക രീതിയിലുള്ള സ്വഭാവമൊക്കെയാണ് ആൾക്കാരും. അതെ, സത്യം പറഞ്ഞ അതാണ്. പിന്നെ നമ്മൾ ഇത്ര ഓപ്പൺ ആയിട്ട് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയാം ഞാൻ. എന്താണെങ്കിലും കോഴി നല്ലതായിട്ട് പോകുന്നുണ്ട്, നന്നായിട്ട് കിസ് കൊടുക്കുന്നുണ്ട്, അതിന് നല്ല സമയം കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്, അതൊക്കെ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. എന്തിനാ മനസ്സിലാവുന്നില്ല. മറ്റേ ആ സിനിമേന്റെ പേര് പറഞ്ഞു, മറ്റേ ചായ് സലീം കുമാറിന്റെ കിസ് വെക്കുന്ന ഒരു കുതിര ഉണ്ടല്ലോ, ആ കുതിരേനെ കൊണ്ടോ കിസ്സിന് വേണ്ടി ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അത് കുതിരന്റെ പ്രശ്നമല്ല, അത് തൈലത്തിന്റെ കൊടുത്താലും മതി. ആ തൈലം എനിക്ക് സംശയം തരും, ആ തൈലം ആള് തേച്ചിട്ടുണ്ടോ? കുതിരന്റെ മേത്ത് തേക്കുന്നോണ്ടാണല്ലോ കുതിര. അതുപോലെ രജിത്തിന്റെ ദേഹത്ത് ഈ തൈലം തേച്ചിട്ടുണ്ടോ ആരെങ്കിലും എന്നാണ്, എല്ലാരും കൂട്ടത്തോടെ ഉണ്ടോ ഓടിച്ചിട്ട് കിസ്സയിക്കുന്നില്ല. അയ്യോ, എന്താണെങ്കിലും ആള് ചെറിയൊരു കളിയൊക്കെ അടിച്ച് സാഗറിനെയും സെറീനയും തമ്മിൽ അങ്ങോട്ട്. അതെ അല്ല, അതുകൊണ്ട് അതുകൊണ്ട് അല്ലേ ഈ
സ്ട്രാറ്റജിക്കൽ നീക്കങ്ങളൊന്നല്ല ഈ ശരിക്കത് രജിത്തിൻ്റെത്. ഈ കിസ് ചോദിക്കുന്നതും വാങ്ങുന്നതൊന്നും അത് സ്റ്റാർ മാജിക്കിൽ എന്ത് ഗെയിം മൈൻഡ് ഗെയിം ആണുള്ളത് ഇല്ലല്ലോ. പ്രത്യേക പ്രൊവോക്കിങ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അവിടെയൊക്കെ തന്നെയാണ് കിസ്സടിയും കൊടുക്കലും തന്നെയാണ് പരിപാടി. അതേ സാധനം തന്നെയാണ് ആളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമില്ല, അല്ലാതെ എന്തായാലും സാഗറിനോട് പറഞ്ഞിട്ടുണ്ട് നീ ആരാ കാസനോ വേണോ ചോദിച്ചിട്ടുണ്ട്. അത് എന്തായാലും ആള് പൊളിഞ്ഞു. അതോടെ അതായത് സാഗർ, പക്ഷെ ആളുടെ പെരുമാറ്റ രീതി എന്തായാലും വൃത്തികെട്ടതാണെന്നാണ്. സാഗർ, സാഗറിന്റെ ബോഡി ലാംഗ്വേജ് പറയുന്ന രീതി ആൾക്ക് അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനോ അല്ലെ ഇങ്ങോട്ട് എന്തെങ്കിലും പറയാനൊക്കെ ഒരു കുറെ സമയം എടുത്തിട്ട് കുറെ ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരു പരിപാടി ഒന്നും ഒരുപാട് വൃത്തിയായിട്ട്. അപ്പോ ഇതിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് സെറീന അടുത്തുള്ള സമയത്ത് സെറീനയോട് നീ എന്താ പോ അപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രീതിയിൽ മാറി പോകുന്ന രീതി ഉണ്ട്. അപ്പോ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സെറീനയോട് ആ സമയത്ത് സാഗർ പ്രതികരിക്കുന്നത്. ഇതുവരെ അവരെന്തായിരുന്നു? ഇപ്പം അവർ പ്രണയം ഉണ്ടോ, സൗഹൃദത്തിലാണോ, അവർ സിസ്റ്റർ ബ്രദർ ബന്ധമാണോ, അതൊന്നും നോക്കണ്ട. ജസ്റ്റ് നമ്മൾ പരിചയമല്ലാത്തവരോട് പോലും ആ രീതിയിൽ പെരുമാറൂല. അത്രയ്ക്കും മോശം പെരുമാറ്റമാണ് സാഗർ. പെട്ടെന്ന് ഇങ്ങനെ മാറി ഇങ്ങനെ പെരുമാറാൻ എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ ഇവരൊക്കെ എന്താ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്. രാജാവാണ് ഫേക്കിന്റെ, അല്ലാണ്ട് ഇവരൊന്നും ഒറിജിനൽ അല്ല എന്നുള്ളത് കാര്യം വീണ്ടും വീണ്ടും ഇവർ തെളിയിച്ച് തന്നോണ്ടിരിക്കുകയാണ്. ഒറിജിനൽ അവിടെ ഉണ്ടല്ലോ രജിത്ത്. പിന്നെ ആള് പറഞ്ഞാണല്ലോ ഒറിജിനൽ, ഞാൻ ഒറിജിനൽ ആയിരുന്നു, ഒറിജിനൽ ആയിട്ട് കളിച്ചത് കൊണ്ട് എന്നെ പുറത്താക്കിയാണ് ബിഗ് ബോസ് ചതിച്ച് പുറത്താക്കിയത്. വീണ്ടും വീണ്ടും ഇങ്ങനെ ബിഗ് ബോസിന് വിഷമിപ്പിക്കല്ലോ അങ്ങനെ പറഞ്ഞിട്ട്. ഒന്നും കൊണ്ടൊന്നില്ല ഇപ്പൊ ഇനി ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആള്. എല്ലായിടത്തും പോയിട്ട് പറയും ബിഗ് ബോസിനാണ് ഈ ഭയങ്കര സങ്കടവും, അതുകൊണ്ട് ബിഗ് ബോസ് ഇപ്പൊ കൊണ്ടെന്നാണ്. കൊണ്ടെന്നപ്പോ ഇപ്പൊ ബിഗ് ബോസ് കുടുങ്ങി എന്താണെങ്കിലും കൊള്ളാം. പിന്നെ നമ്മുടെ കുറെ പെർഫോമൻസ് ഉണ്ടായിരുന്നു, അതായത് ഹോട്ടലിലെ ജൂബിലി ആഘോഷങ്ങളും പരിപാടിയൊക്കെ ആയിട്ട്. അതില് സെറീനന്റെ ഒരു പെർഫോമൻസ്, റെനീഷ പേര് മാറിപ്പോന്ന, സെറീന റെനീഷ എപ്പോഴും മാറും, റെനീഷയുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. പൊളിച്ചിട്ടോ കിട്ടില്ല പെർഫോമൻസ്. ആള് ബിഗ് ബോസ് കൊണ്ട് എന്തെങ്കിലും ആവുമോ എന്നുള്ളത് നമുക്കറിയില്ല, പക്ഷെ ഒരു ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് മാറാൻ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത്രത്തോളം മികച്ച ആക്ടിംഗ് ആയിരുന്നു, നല്ലൊരു നടി തന്നെയാണ്, സീരിയലുകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്, അതിന്റെ ഒരു മികവ് തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് ഈ ബിഗ് ബോസിൽ നാഗവല്ലിയുടെ അത് കണ്ടു, അതെ, അത് അതും ലൈവായിട്ട് ആ ക്യാരക്ടർ വിടാതെ ചെയ്തോണ്ടിരിക്കണം. ഇപ്പൊ ദാ ഇത് കണ്ടു, എന്തൊരു ഭീകരാണത്, ഗംഭീരം, അതെ, മുഖത്തുള്ള എക്സ്പ്രഷൻ ഒക്കെ. പിന്നെ ആ കണ്ടന്റും സൂപ്പർ ആയിരുന്നു, നല്ലൊരു മെസ്സേജ് കൂടിയായിരുന്നു, അടിപൊളിയായിരുന്നു. അഭിനന്ദിച്ചത് എന്താണെങ്കിലും ഇതിനു ശേഷം ഉണ്ടായിരുന്ന പെർഫോമൻസുകളിൽ നമ്മുടെ മിഥുനും റിനോഷും ശ്രുതി ചെയ്ത പെർഫോമൻസും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. റിനോഷ് പാടിയ പാട്ട് പിന്നെയും പിന്നെയും ആരോക്കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, അതിന്റെ ഫേവറേറ്റ് പാട്ടാണ് അതല്ലേ. അതിന്റെ ഓരോ വരികൾ അല്ല പാടിയത് കറക്റ്റാണ്, വരികൾ തെറ്റാണെന്നല്ല പാടിയത് ശരിയായിരുന്നു എന്നാണ് ഞാൻ കേൾക്കുമ്പോ നമുക്ക് നമ്മുടെ ചെവിക്ക് ഞാൻ അതേപടിയാണല്ലോ പാടുന്നത് ആയിരുന്നു, കാരണം യേശുദാസിന്റെ പാട്ടുണ്ടല്ലോ അതേപടിയാണല്ലോ ഞാൻ പാടുന്നത് നമുക്ക് തോന്നും. പക്ഷെ കേൾക്കുന്നവർക്കാണ് ഇത് ഭയങ്കര ബോറാന്നുള്ള ഫീൽ ചെയ്യുക. ബോറായിരുന്നില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഈ സോങ് ആണ്, അതായത് പേര് കൂടി പറഞ്ഞതാ ഞാൻ മനസ്സിലാക്കാൻ, അതായത് പ്രണയ എന്താണ് കൃഷ്ണഗുഡിയിലെ ഒരു പ്രണയകാലത്ത് എന്ന സിനിമയിലെ പാട്ടാണ് കേട്ടോ. ആ പാട്ട് റിനോഷ് പാടുന്നു, ശ്രുതി അവിടെ കാമുകിനെ പോലെ ഇരിക്കുന്നു. അതിനുശേഷം ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നു, ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ അനിയൻ മുതൽ പോയി നേരെ പൊളിച്ചടന്ന്, അതിനുശേഷം ആള് വെള്ളത്തിൽ നിന്ന് ആ ബോഡിയെ കാണിച്ച് ഇങ്ങനെ കയറിയിരുന്നു. ആ സമയത്ത് നമ്മുടെ വടക്കൻ വീരഗാഥയിലെ പാട്ട് പാടുന്നു, കളരി തെളിഞ്ഞതാണോ, അതായത് ആ പാട്ടിന് പ്രത്യേകത ഉണ്ട്, ആണിന്റെ സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ട് പാടിയ പാട്ടാണ്. സാധാരണ സ്ത്രീകളുടെ സൗന്ദര്യത്തെ കുറിച്ചാണ് വർണ്ണിച്ച് പാടുന്ന പാട്ടുകൾ വരാറുള്ളത്, ഇത് അങ്ങനെ റയർ ആയിട്ടുള്ള ഒരു സോങ് ആണ്. കൂടുതലും വരാറുള്ള സ്ത്രീകളെ ശരീരഭംഗി ഭയങ്കരമായിട്ട് സോങ് ആണ്. അതെ, അത് ശ്രുതി പാടുന്നു. അതിനുശേഷം അവിടെ റിനോഷിനെ ബ്രദറാണാ നീ എന്ന് പറഞ്ഞിട്ട് അവിടെ തേക്കുന്നതും
അതിനുശേഷം അങ്ങനെ ഒരു ആക്ട്, നല്ല രസമായിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അതില് ഒരു സംഭവം എന്താ വെച്ചാല് ഇവർക്ക് ഇതിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടെന്നുള്ളത് അതിന് വ്യക്തമായി. ഇവിടെ കോംബോ എന്താണെന്നുള്ളത് അവർക്ക് നല്ല ധാരണ ഉണ്ട്. ഇവർ രണ്ടുപേരും കളിക്കുന്നതില് ആള് ഈഗോ അടിച്ച് നടക്കുന്ന ഒരാളാണെന്നും അത് അങ്ങനെ അതുകൊണ്ടാണല്ലോ ആ പെർഫോം അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റിയത്. അപ്പോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ആ മൂന്ന് പേരുടെയും കോംബോ അത്രേ ഉള്ളൂ, അവർക്ക് വ്യക്തമായ ധാരണ ഉണ്ട്. അത് ശ്രുതി അന്ന് പറഞ്ഞ പോലെ തന്നെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രസ്താവന കൊണ്ട് മാറാവുന്ന തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് ആളുകൾ മനസ്സിലുള്ളത്. എന്താണെങ്കിലും വന്നു ഇനി ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. മത്തി കഴിവുണ്ട് ഇവിടെ ഇരുന്നിട്ട് അവിടെ വന്ന് മീകാരനെ മീനേതാ കൊണ്ടെന്നുള്ളത് ഞാൻ ഇവിടെ മണത്ത് മനസ്സിലാക്കും. സ്വഭാവം കാണിക്കാതിരിക്കുമായിട്ടുള്ള കിംവദന്തികൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതായത് അഖിൽ മാരാർ പുറത്തായി എന്നുള്ളത്, അതായത് ഒരു പ്രമോ വന്നിട്ടുണ്ടായിരുന്ന, ആ പ്രമോ കണ്ടിട്ടാണ് അതായത് അഖിൽ മാരാർ ജുനൈസിനെ അടിക്കാൻ വരുന്നതായിട്ടൊരു സീന്. ഈ സംഭവം നമ്മൾ കുറെ കണ്ടിട്ടുള്ളതാ, എത്ര പ്രമോയി കണ്ടിട്ടുള്ളൂ. അതിനേക്കാളപ്പുറം അഖിൽ മാരാർ വരില്ല, മേ ബി വന്നേക്കാട്ടോ. കൈവിട്ട് കളി കളിക്കുന്ന ഒരാളാണ്, അതായത് നിയന്ത്രണം വിടുന്ന ഒരാളാണ്. ഇനി മൊത്തത്തിൽ കയ്യിൽ പോയതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും സംഭവം ഇത്രേ ഉള്ളൂ, അഖിൽ മാരാറിനെ പുറത്താക്കി എന്നുള്ള രീതിയിലാണ് പുറത്തു വരുന്ന ന്യൂസ്. എന്നാൽ അത് ഫേക്ക് ആണെന്നാണ് നമ്മുടെ അഭിപ്രായം. ആൾക്ക് നല്ലൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ക വാണി വാണിംഗ് എത്ര ആയി, അപ്പൊ വാണിയും കുറേയായി, അപ്പൊ എത്ര വാണിയും വരെ പോകുന്നുള്ളതാണ് നമ്മൾ പിന്നെ ചിന്തിക്കുന്നത്. ഇനി ഇനി പറയാ, ഇനി നമുക്കിപ്പം ഇപ്പൊ പറയുന്നുണ്ടെങ്കിലും ഒരു 30% എങ്കിലും ഇങ്ങനെ പുറത്ത് ഭയങ്കരമായിട്ടുള്ളത് കേൾക്കുന്നുണ്ട് കേട്ടോ. അതായത് പുറത്തായി അങ്ങനെ ആയിട്ടില്ല എന്നുള്ളത് നമ്മൾ അറിഞ്ഞത്. എന്തായാലും പുറത്താകുമ്പോ ആഹാ ഞെട്ടാലോ നമുക്ക്. അതെ അത് ശരിയാ. ഇപ്പൊ നമുക്ക് അന്ന് ഏഞ്ചൽ ലൂട്ടി പുറത്തായി എന്ന് പറഞ്ഞില്ലേ, പുറത്തായിട്ട് വരുന്നില്ലല്ലോ. ഏഞ്ചൽ ലൂട്ടി അന്ന് പുറത്തായിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഏഞ്ചൽ പുറത്തായില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞാ പോരെ. പക്ഷെ എന്റെ ഒരു ശൈലിയില് പോയി കുടുങ്ങി എനിക്ക് വയ്യ ദൈവം. എന്തായാലും ഇന്ന് എന്താന്ന് അറിയാം, മാരാർ അവിടെ തന്നെ ഉണ്ടോ. അതുകൊണ്ട് ഇന്നത്തെ ഏറ്റവും വലിയൊരു സബ്ജക്റ്റ് അതാണ് തീർച്ചയായും. ഇനി അവര് തന്നെ ആ പുറത്തായി എന്നുള്ളത് കൊടുത്തോ, എന്തായാലും ഇങ്ങനെ വേറെ നിവർത്തിയൊന്നും ഇല്ലല്ലോ എന്നുള്ളതാണ്. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളോട് നിങ്ങൾ ഇതിനെ കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയച്ച ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്, മലയാളത്തിൽ പറയണം മലയാളി എന്ന ഒരു ഹിറ്റ് ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ. അതെ, ആ ഡയലോഗ് നമുക്കറിയാം കഴിഞ്ഞ സീസണില് റിയാസിനോട് റോബിൻ പറഞ്ഞൊരു കാര്യമാണ്. അത് വെച്ചിട്ട് ഈ സീസണില് റോബിൻ ഫുൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. അന്ന് മലയാളത്തിൽ പറയടാ മലയാളി എന്ന് പറഞ്ഞ ആള് ഇപ്പൊ ഫുൾ ഇംഗ്ലീഷ് ആണല്ലോ. എന്താണ് ഇങ്ങനെ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് പോസ്റ്റുകൾ വരുന്നുണ്ട്, അതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ചിരിയാണ് വരുന്നത്. ഞങ്ങൾ ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ചിരിക്കുക ചെയ്യുന്നത്, കാരണം അങ്ങനെ പോസ്റ്റ് ഇടുന്നവരുടെ ബുദ്ധി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് ചോദിക്കേണ്ട കാര്യമില്ല. അത്രേ ഉള്ളൂ. അതെ, അങ്ങനെ പോസ്റ്റ് ഇടുന്ന ആൾക്കാര് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു അത്രയ്ക്കേ ഉള്ളൂ ഇവര് ചിന്തിക്കുന്നത്. അതെ, ചിന്ത പോലും കൊടുക്കാതെ അവരങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞ് കൂടെ കൂടുന്നതാണ് ഇതൊക്കെ. അതിന് കാരണം എന്തറിയോ, അന്ന് റോബിൻ കണ്ടസ്റ്റന്റ് ആണ്. അന്ന് കണ്ടസ്റ്റൻസിനുള്ള നിയമങ്ങളും ഇപ്പോഴും അതൊക്കെ തന്നെയാണ്. ഏത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടാവും. ഇപ്പൊ അത് വാണിംഗായിട്ട് കൊടുക്കാറൊന്നുമില്ല നിങ്ങൾ മലയാളത്തിൽ സംസാരിക്കണം എന്നുള്ളത്. പക്ഷെ ഇംഗ്ലീഷിൽ സംസാരിക്കരുത് എന്നുള്ളത് കണ്ടസ്റ്റൻസിനുള്ള നിയമമാണ്. ആളിപ്പോ കണ്ടസ്റ്റന്റ് അല്ലല്ലോ, ആളിപ്പോ ഗസ്റ്റ് ആണ്. ആള് ആളായിട്ട് നിൽക്കുന്നു, അവിടെ ഗെയിം കളിക്കാൻ പോയതല്ല ആള്. അതെ, രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ ഇംഗ്ലീഷ് സംസാരിക്കും. അതെ, അന്ന് ഇംഗ്ലീഷ് അറിയാഞ്ഞിട്ടല്ല, അന്നത്തെ നിയമം അങ്ങനെയാണ്. അതായത് ബിഗ് ബോസിന്റെ നിയമം അങ്ങനെയാണ്, കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കുമ്പോ ഇംഗ്ലീഷ് പറയാൻ പാടില്ല എന്നുള്ളതാ നിയമം. ഇനിയിപ്പം വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സീസൺ തുടങ്ങിയതിന് ശേഷം അങ്ങനത്തെ ഒരു നിയമം അവിടെ പ്രാബല്യത്തിൽ ഇല്ല. കാരണം റിനോഷ് ഒക്കെ സംസാരിക്കുന്നത് എന്താണ്, ഫുൾ ഇംഗ്ലീഷ് സംസാരിക്കും. അതെ, അതെന്തോ ആട്ടെ. അതെ, പക്ഷെ സംഭവം ഇല്ല. അങ്ങനെ പറഞ്ഞ ഒരാള് റോബിൻ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്ന ചോദ്യത്തിന് ഒരു പ്രസക്തി ഇല്ല. കാരണം റോബിൻ അവിടെ കണ്ടസ്റ്റന്റ് അല്ല. അത് നിയമങ്ങൾ നോക്കേണ്ട കാര്യം ആൾക്കില്ല.
ആള് സാധാരണ മാതിരി സംസാരിക്കുന്ന എന്തോ അങ്ങനെ സംസാരിക്കാം, അത് മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാണ്ട് ഇത് ഇങ്ങനെ വലിയ മത്സരിക്കാൻ പോയതല്ല, ഈ വലിയൊരു സംഭവമായിട്ട് എടുത്തോണ്ട് വരുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ചിന്തിച്ചാൽ മതി ശരിയാണല്ലോ. റോബിനോടെ മത്സരാർത്ഥി ഒന്നുമല്ലോ. പിന്നെ ഇപ്പൊ എന്താ റോബിൻ ഇംഗ്ലീഷ് സംസാരിച്ചാ കുഴപ്പം, അത്ര ഉള്ളൂ. അന്ന് കണ്ടസ്റ്റന്റ് ഇപ്പൊ പിന്നെ അന്നത്തെ ഗെയിം സ്ട്രാറ്റജി പോലെ. ആ നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പൊ അതുണ്ടായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. റനീഷും മറ്റുള്ളവരൊക്കെ കടന്ന് അടുക്കളയിൽ ഇതുണ്ടാക്കും, എന്തൊരു ബഹളമാണ് അവിടെ എന്നുള്ളത്. ശരിക്ക് എന്തിനാണ് റോബിൻ അതിനകത്തേക്ക് വിട്ടുള്ളത്, രജിത്തിന് എന്തിനകത്ത് വിട്ടുള്ളത്, ഇവരുടെ രീതി ശരിയല്ല, അത് മാറ്റണമെന്ന് കരുതിയിട്ടല്ലേ. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കല്ലേ ആള് ചെയ്യുന്നത്. അല്ലാതെ ആള് കഴിഞ്ഞ സീസണിൽ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കിയ ഒരാളാണ് എന്നുള്ളത് കരുതിയിട്ട് ആ ഉത്തരവാദിത്വം മറന്ന് ചെയ്യാൻ പറ്റില്ല. ആ നിങ്ങൾ വേണ്ടാക്കിയോ ഇങ്ങനെയൊക്കെ തന്നെ ഇടപെടുന്നത് എന്തിനാ? അത് ഇപ്രാവശ്യം സീസണിൽ ആർക്കും ഇഷ്ടമല്ല. അത് അന്ന് എല്ലാവരും ഓക്കെ ആയിരുന്നു, അന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ അത്രത്തോളം കണക്ട് ചെയ്തിട്ടാണ് ഓരോ വ്യൂവേഴ്സും പോയിട്ടുണ്ടായിരുന്നത്. ആ ഇതിപ്പോ അങ്ങനെയല്ല, ഇത് വെറുതെ കടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. പിന്നെ അവിടുത്തെ ബഹളത്തിന്റെ പ്രത്യേകത ഉണ്ട്, ഇത് ഏത് സീസണും ഇല്ലാത്തൊരു ബഹള രീതിയാണ്. അതായത് നീ ഇപ്പൊ എന്തെങ്കിലും ഒരു സംഭവം പറയുന്നു, ആ ഒരു ഉദാഹരണം പറയാം. ജൂനിയേഴ്സ് പറയാണ് കഴിഞ്ഞ ഇതിൽ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ വിഷ്ണുവിനോട്, നീ ഇവിടെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് തന്നെ നിൽക്കേണ്ടി വരുന്ന പറഞ്ഞപ്പോ എന്താ ജൂനിയർ ആർട്ടിസ്റ്റ് മോശം എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. ഇത് ജൂനിയേഴ്സിന്റെയും വിഷ്ണുവിനും മാത്രമുള്ള സംഭവമാണ്. ആ സമയത്ത് അവിടെ ഓരോ പണി ചെയ്യുന്നവരും മൊത്തം റീഷ അനു മറ്റുള്ളവരൊക്കെ കയറി വന്നിട്ടുണ്ട്, എന്താ ജൂനിയർ ആർട്ടിസ്റ്റിന് പ്രശ്നം, എന്താ ജൂനിയർ ആർട്ടിസ്റ്റിന് പ്രശ്നം എന്ന് വെച്ചിട്ട് കടന്ന് കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെയാണ്. അത് കഴിഞ്ഞ സീസൺ ആൾക്കാരെ കണ്ടുപഠിക്കാൻ ബഹളം ഉണ്ടാകാൻ ആര്, ഇപ്പം റോബിനും ജാസ്മിനും തമ്മിലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവര് തമ്മിൽ സംസാരിക്കും, അതിനുശേഷം അവര് മറ്റൊരാള് നിലപാട് പറയുമ്പോ അവരോടുണ്ടാകുമ്പോ അവര് തമ്മിലാവും. അല്ലാതെ എല്ലോരും കേറിയിട്ട് ഒരു സംഭവത്തിന് അഭിപ്രായം പറയില്ലായിരുന്നു. അതാണ് വ്യത്യാസം. എന്താണെങ്കിലും വേറൊരു കാര്യം കൂടി, അതുപോലെ പല സ്ഥലത്തും കാണുന്ന ഒരു പോസ്റ്റ് ആണ് കേട്ടോ, റോബിന്റെ കാലം കഴിഞ്ഞു, നിങ്ങൾക്ക് ഇതുവരെ അത് മനസ്സിലായില്ലേ. ഈ ഇങ്ങനെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നവരോട് ഇങ്ങനെ കമന്റ് ഇടുന്നവരോട് നമുക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അതിന് രണ്ട് കാര്യം. ഒന്നെന്താ അറിയോ, ഈ പോസ്റ്റ് ഇപ്പടാൻ കാരണം എന്താ, റോബിന്റെ കാലം കഴിഞ്ഞെങ്കിൽ റോബിനെ കുറിച്ച് പോസ്റ്റ് ഇടേണ്ട ആവശ്യം. അല്ല സാമാന്യ ബോധം വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ അങ്ങനെ ഇങ്ങനെ കാലം കഴിഞ്ഞെങ്കിൽ ഇപ്പൊ സീസൺ 5 അതിനുള്ളിൽ നിൽക്കുന്ന ആരാ, കാലം കഴിഞ്ഞ ആളാണ് ബിഗ് ബോസ് സീസൺ 5 ഇരിക്കുന്നത്, അവിടെ പോയിട്ട് ഗസ്റ്റ് ആയിട്ടിരിക്കുന്നു കാലം കഴിഞ്ഞ ഒരാള്. മാത്രല്ല പറയുമ്പോ ഒരാൾക്കെതിരെ പറയാം, പക്ഷെ ആ സമയത്ത് പറയുന്ന ആള് പൊട്ടനാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പറയുന്നത്. ആൾക്ക് വേണ്ടിട്ട് നെഗറ്റീവ് വരാൻ വേണ്ടിട്ടാണല്ലോ ഈ പറയുന്നത്, പക്ഷെ സ്വന്തം ഐഡന്റിറ്റി കൂടി അവിടെ ഇല്ലാതാവുന്നു എന്ന് ചിന്തിക്കണം. അതാണ് എന്തെങ്കിലും വിളിച്ചു പറയരുത്. ഇപ്പൊ ശരിക്കും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് കാര്യം തന്നെയാണ്. അതൊക്കെ എന്താണെങ്കിലും ഇന്നിപ്പം ലൈവ് കുറച്ച് കഴിയുമ്പോഴേക്കും തുടങ്ങും, ലൈവ് തുടങ്ങിയിട്ട് വേണം എന്തൊക്കെ സംഭവിക്കുന്നത്. ഇന്ന് ഒരു തിരിച്ചു പോകുന്ന ദിവസം കൂടിയാണ്, അതായത് റോബിൻ രജിത്തും പോകുന്നുണ്ടോ ഇല്ലയോ, ഇനി മറ്റേ മാരാർ എന്തായ അവസ്ഥ, ഇതൊക്കെ നമുക്ക് ഇന്ന് അറിയാനുള്ളതാണ്. അപ്പം വെയിറ്റ് ചെയ്യാം, നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.